ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷെറീസ് കിച്ചൻ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മുളകിട്ടതാണ്. ചിക്കൻ വേണം, വലിയ ഉള്ളി, തക്കാളി പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉണക്കമുളക്, കറിവേപ്പില, ഉലുവ. അടികട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഉലുവ ചേർക്കുക. ഒരുപാട് ഉലുവയാവരുത്, കുറച്ച് ഉലുവ ചേർത്ത് അത് അധികം കരിഞ്ഞു പോകാതെ നോക്കണം. അടുപ്പ് തീ സിമ്മിലിടണം, എന്നിട്ട് വേണം ഉലുവ ചേർക്കാൻ. ഉലുവ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഉണക്കമുളക് പൊട്ടിച്ചിടുക. ഉണക്കമുളക് ആദ്യം തന്നെ ഇടുന്നതുകൊണ്ട് ചിക്കൻ കറി വേകുമ്പോഴേക്ക് ഉണക്കമുളകിൻ്റെ ടേസ്റ്റ് ചിക്കനിൽ പിടിക്കും. കറിവേപ്പില ഇടുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം വലിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു വലിയ ഉള്ളിയാണ് ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതൊന്ന് വഴറ്റുക. വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കുക. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പിട്ട് കൊടുക്കുക. പാചകം ചെയ്യുമ്പോൾ എപ്പോഴും സിമ്മിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് വഴറ്റി കൊടുത്ത് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സിമ്മിലാകുമ്പോൾ കുറച്ച് സമയം എടുക്കുമെങ്കിലും ടേസ്റ്റ് അതാണ് കൂടുതൽ. അത് കഴിഞ്ഞിട്ട് പൊടികളൊക്കെ ചേർക്കുക. ഞാൻ ഇവിടെ 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അതിനകത്തേക്ക് തക്കാളി അരച്ചത് ചേർക്കുക. തക്കാളി അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടി കുറുകി വരും കറി. തക്കാളിയുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മഞ്ഞളും തൈരും കല്ലുപ്പൊക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കി, ആദ്യം അതിൻ്റെ വേസ്റ്റൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞളും കല്ലുപ്പും തൈരൊക്കെ ചേർത്ത് ഒന്ന് കുറച്ച് നേരം വെച്ചിട്ട് വീണ്ടും കഴുകി കഴിഞ്ഞാൽ വിവിധം വേസ്റ്റൊക്കെ അതിൽ നിന്ന് പോകും. എന്നിട്ട് അതൊന്നുകൂടി മിക്സ് ചെയ്ത് ചിക്കൻ ആ മസാലയും എല്ലാം ഒന്ന് പൊതിഞ്ഞ് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിക്കുക. പിന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതും കൂടി ചേർത്ത് അതിൽ കിടന്ന് സിമ്മിൽ വേണം അടുപ്പ് ഇടാൻ. ആ സിമ്മിൽ കിടന്ന മസാല ഒക്കെ പൊരിച്ച് അതിനകത്ത് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സിമ്മിലിട്ടിട്ട് ഒരു അടപ്പിട്ട് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. ഇപ്പോൾ ഉപ്പുണ്ടോ മുളക് കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അത് ചേർത്ത് നോക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പില ഇടുക.
കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ കറി വിളമ്പാവുന്നതാണ്. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്.